അതുവഴി അപ്പോ ഒരു സാധു പോവുകയായിരുന്നു. എന്താ നിങ്ങൾ ഈ മരത്തിന്റെ ചുവട്ടിൽ ഇങ്ങനെ ഇരിക്കുന്നേ? ഇതെന്റെ മരമാണ്. അല്ല, നിങ്ങളൊരു സന്യാസിയല്ലേ? പിന്നെന്താ നിങ്ങൾ മൃഗങ്ങളെ പോലെ സംസാരിക്കുന്നത്? ആ, എനിക്ക് എല്ലാ മൃഗങ്ങളുടെയും ഭാഷ അറിയാം, കേട്ടാലും മനസ്സിലാകും. ഗില്ലു കുരങ്ങൻ ആ സാധുവിനോട് കാട്ടിലുണ്ടായ പട്ടിണിയുടെ കാര്യം മുഴുവനും പറഞ്ഞു. സാധു അയാളുടെ പോക്കറ്റിൽ നിന്നൊരു മോതിരം എടുത്ത് ഗില്ലു കുരങ്ങന് കൊടുത്തിട്ട് പറഞ്ഞു, ഇത് പിടിച്ചോ, ഈ മോതിരം നിങ്ങളുടെ കയ്യിലിരിക്കട്ടെ. ഞാൻ പോയതിനു ശേഷം ഈ മോതിരം നിങ്ങൾ ധരിക്കുക. നിങ്ങളുടെ മുൻപിൽ ഒരു രഹസ്യ കാടിന്റെ വാതിൽ തുറക്കും. ആ കാട് വളരെ പ്രത്യേകതയുള്ളതാണ്. ആ കാട് ഒരു മാന്ത്രിക കാടാണ്. അവിടെ മരങ്ങളിൽ പോലും പാകം ചെയ്ത മാംസം കാണും. വെന്ത മാംസത്തിന്റെ കാര്യം കേട്ട് ബില്ലു കുരങ്ങനും ബിട്ടിക്കും നാവിൽ കപ്പലോടി.